അപ്പൊ ത്രോട്ടിൽ ഓക്കേ ആണ്. അപ്പൊ നമ്മളിപ്പോ ഫ്ലൈ ചെയ്യാൻ റെഡിയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു ആർ സി പ്ലെയിൻ ഫ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പം ഇതാണ് നമ്മൾ ഇന്ന് ഫ്ലൈ ചെയ്യാൻ പോകുന്ന ആർ സി പ്ലെയിൻ. ഇത് എഡ്ജ് എന്ന് പറഞ്ഞൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മളിത് കസ്റ്റം ബിൽഡ് ചെയ്ത ഡിസൈനാണ്, അതായത് ഫോം ബോർഡ് വെച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഡിസൈനാണ്. അപ്പം ഇതിൻ്റെ കുറച്ച് ഡിസൈനും സ്പെക്കും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡിസൈനിലേക്കും സ്പെക്കിലേക്കും ഒന്ന് പോവാം. അപ്പം ഇതൊരു 45 ഇഞ്ച് എഡ്ജ് എന്ന് പറഞ്ഞൊരു ഡിസൈനാണ്. അതായത് നമുക്ക് ഓൺലൈനായിട്ട് പല ഡിസൈനും ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അത് നമുക്ക് പ്ലാനായിട്ട് ഡൗൺലോഡ് ചെയ്യാം, എന്നിട്ട് നമുക്ക് പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം 45 ഇഞ്ച് എഡ്ജ് 540 എന്ന് പറഞ്ഞൊരു ഡിസൈനാണിത്. അപ്പം ഇതിൻ്റെ വിങ് സ്പാൻ എന്ന് പറഞ്ഞാൽ 45 ഇഞ്ചസ് ആണ്. പിന്നെ ഈ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഡെപ്രോൺ ഷീറ്റ് ഫോം ബോർഡ്, അതായത് ഇങ്ങനത്തെ ആർ സി പ്ലെയിൻ ബിൽഡ് ചെയ്യാൻ വേണ്ടി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ബോർഡാണ്. അതായത് ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ളൊരു നല്ല ബോർഡാണ് ഫോം ബോർഡ് എന്ന് പറയുന്നത്. അതായത് ഡെപ്രോൺ ഷീറ്റ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഡെപ്രോൺ ഷീറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നോർമൽ ഡെപ്രോൺ ഷീറ്റ് വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും തട്ടുകയോ ഇല്ലെങ്കിൽ ക്രാഷ് ആവുകയോ ലൈറ്റ് ക്രാഷസിൽ പോലും നമുക്ക് നല്ല ഡാമേജസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ബ്ലാക്ക് ടേപ്പ് വെച്ച് റീഇൻഫോഴ്സ് ചെയ്തിരിക്കുന്നത്. അതായത് അപ്പോൾ നമ്മൾ ഇതിൻ്റെ മോട്ടറിൻ്റെ ഇ സി ഡി കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന മോട്ടർ ഡീട്രം എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ 1100 kV മോട്ടറാണ്. പിന്നെ ഇ എസ് സി ആണെങ്കിൽ 40 ആംസ്, അതായത് ഡി വൈ എസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ 40 ആംസിൻ്റെ ഇ എസ് സി ആണ്. ബാറ്ററി ആണെങ്കിൽ 1500 mAh ലിപ്പോ ബാറ്ററിയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം സെർവോസ് 9 ഗ്രാം നോർമൽ നമ്മൾ യൂസ് ചെയ്യുന്നത്, അതായത് നോർമൽ സെർവോസ് 9 ഗ്രാം സെർവോസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ടി എക്സ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ടി എക്സ് ഫ്ലൈ സ്കൈ i6, അതായത് FS i6 എന്ന് പറഞ്ഞ ടി എക്സ് ആണ്. അതിൻ്റെ ഒരു റിസീവറുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇലക്ട്രോണിക്സ് കണ്ടൻസ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡിസൈനിൻ്റെ സ്പെക്കിൻ്റെ കാര്യങ്ങളിപ്പോൾ കേട്ടില്ലേ? അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്ത് പ്ലെയിനാണ്, എയർ ഫോയിൽസ് ഒന്നും ഇല്ലാതെ, അതായത് ലാൻഡിങ് ഗിയർ എയർ ഫോയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത് എന്ത് പ്ലെയിനാണ്, ഇത് കണ്ടാൽ ഒരു പ്ലെയിനിൻ്റെ ലുക്കിലല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇതൊരു പ്രൊഫൈൽ 3D പ്ലെയിനാണ്. അത് പ്രൊഫൈൽ കാറ്റഗറിയിൽ വരുന്ന 3D പ്ലെയിനാണ്. അതായത് അഡ്വാൻസ്ഡ് ഫ്ലൈയിങ്ങിനും സ്റ്റണ്ടിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് 3D പ്ലെയിനാണ്. അപ്പം ഇതിന് എയർ ഫോയിൽസിൻ്റെ ആവശ്യമില്ല, കാരണം ഇത് മെയിനായിട്ട് ഇൻഡോർ പിന്നെ ചെറിയ ഔട്ട്ഡോർ, അതായത് ലോ വിൻഡ് കണ്ടീഷനിലാണ് നമ്മളിത് ഫ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം 3D സ്റ്റണ്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വലിയ പ്ലെയിൻസ് ചെയ്യുമ്പോൾ അതിൽ ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന ടൈപ്പ് മോഡൽസാണിത്. അപ്പം ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു 2-3 മാസമായി. ഇതിൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പോയി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം നമുക്കിതൊന്ന് ഫ്ലൈ ചെയ്ത് നോക്കാം. ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പ്രീചെക്ക് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതായത് നമ്മുടെ കൺട്രോൾ സർഫസസും നമ്മുടെ മോട്ടറും ഇത് കറക്റ്റായിട്ട് പ്രോപ്പർലി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പ്രോപ്പർ ഡയറക്ഷനിലാണോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മൾ എയിലറോൺ ആണ് ചെക്ക് ചെയ്യുന്നത്. എയിലറോൺ ഇപ്പം നമ്മൾ ലെഫ്റ്റ് കൊടുക്കുമ്പോൾ ആ സൈഡ് പോർഷൻ താഴുകയും പോർഷൻ ലിഫ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം ഇപ്പോൾ എയിലറോൺ കറക്റ്റ് ഡയറക്ഷനിലാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ എയിലറോൺ രണ്ട് ഡയറക്ഷനിലും കറക്റ്റാണ് മൂവ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് എലിവേറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എലിവേറ്ററും കറക്റ്റ് ഡയറക്ഷനിൽ തന്നെയാണ് മൂവ് ചെയ്യുന്നത്. റഡറും കറക്റ്റ് ഡയറക്ഷനിലാണ് മൂവ് ചെയ്യുന്നത്. എന്നാൽ നമുക്കിതൊന്ന് ഫ്ലൈ ചെയ്യാം. അപ്പോൾ ഇന്ന് കുറച്ച് വിൻഡി കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ നോർമലി ഇത്ര കാറ്റുള്ള ടൈമിൽ നമ്മൾ ഫ്ലൈ ചെയ്യാറില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഫ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയ കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നോർമൽ ഇപ്പോൾ ഫ്ലൈ ചെയ്തിട്ട് നോർമൽ ഒരു സർക്കിൾ എടുക്കാം. അത് നോർമൽ ഒരു ഫ്ലൈയും കഴിയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബേസിക് 3D മെനുവേഴ്സ് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ലൂപ്പ്, ഹോവറിങ്, റോള്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതായത് ബേസിക് 3D ആണ്, അതായത് ഫുൾ അഡ്വാൻസ്ഡ് 3D അല്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കെന്നാൽ ത്രോട്ടിലും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ത്രോട്ടിൽ നമ്മളിപ്പം ത്രോട്ടിൽ അപ്പ് ചെയ്യുമ്പം അപ്പോൾ ത്രോട്ടിൽ ഓക്കെ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്ലൈ ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കാറ്റുള്ള കണ്ടീഷനാണ്, അതായത് വിൻഡി കണ്ടീഷനാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ഇത്രയും കാറ്റിലുള്ള കണ്ടീഷൻ നമ്മൾ ഫ്ലൈ ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഫ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്കൊരു നോർമൽ ഫ്ലൈയിങ്, അതായത് നോർമൽ ഒരു സർക്കിൾ എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സ്റ്റണ്ടിങ്ങും 3D ഒക്കെ, അതായത് ഞാൻ എനിക്ക് അറിയാവുന്ന രീതിയിലുള്ള സ്റ്റണ്ടിങ് ഒക്കെ ഞാൻ കാണിക്കാം. അതായത് ബേസിക് 3D ആണ്. നമുക്ക് ലൂപ്പും പിന്നെ ഹോവറിങ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്ലൈ ചെയ്യാം. Thank you.
അപ്പൊ ഇപ്പൊ നമുക്ക് കുറച്ച് ബേസിക് 3D മനുവേഴ്സ് കാണാം. അപ്പൊ ഞാനിപ്പോ നിങ്ങൾക്ക് കുറച്ച് ബേസിക് 3D മനുവേഴ്സ് കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പോ ഫ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോ നമ്മൾ ഫ്ലൈ ചെയ്ത സമയത്ത് നല്ല കാറ്റായിരുന്നു. അത് കാരണം മെലോസ് ഒന്നും നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാനിപ്പോ ഇങ്ങനെ റോള് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല കാറ്റടിച്ച് താഴേക്ക് പോകുന്നത് കാണാം. പിന്നെ നമ്മൾ ഹോവറൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഹോവർ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോവർ ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് വെച്ചാൽ വെർട്ടിക്കലായിട്ട് നമ്മൾ ഈ പ്ലെയിൻ സ്റ്റെബിലൈസ് ചെയ്ത് ഹോവർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഹോവർ ചെയ്യുമ്പോൾ നല്ല കാറ്റായതുകൊണ്ട് ഒരു സൈഡിലേക്ക് ഈ പ്ലെയിൻ തള്ളി പോവുകയായിരുന്നു. അപ്പൊ നമ്മൾ വേറൊരു ദിവസം നമ്മളെ നീറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ സിമിലായിട്ട് നമ്മളത് ഹോവറിങ് പ്രാക്ടീസ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാരും നമ്മൾ ഫ്ലൈ ചെയ്തത് കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് അത് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു ഫ്ലൈ ചെയ്യാൻ, ബിക്കോസ് ഇപ്പൊ ഹെവി വിൻഡ് ഉള്ള ടൈമാണ്, നല്ല കാറ്റായിരുന്നു. നമുക്ക് പ്ലെയിൻ ഒന്ന് നല്ല രീതിയിൽ സ്റ്റെബിലൈസ് ചെയ്ത് ഫ്ലൈ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് 3D മനുവേഴ്സ് ഒന്നും അത്ര നന്നായിട്ട് പെർഫോം ചെയ്യാൻ ഈ കാറ്റത്ത് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്ലൈ ചെയ്യേണ്ടി വന്നത്. നോർമൽ ഒരു ചെറിയ 3Dയൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനൊക്കെ വേണ്ടി താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതിൽ പോയി എന്നെ ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ പറ്റുന്ന രീതിയിൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.